ആരോ ചരട് വലിക്കുന്നു, കൈയും കാലും നീട്ടിക്കളിക്കുന്നു. പാവകൾ നമ്മൾ കളിപ്പാവകൾ. മല്ലിപ്പുഴ താണ്ടി വന്ന് പുലികേറ പാറ കടന്ന് തുടികൊട്ടും പാട്ടുമുള്ള നാട്ടിലെത്തിടാ. കാണാത്തൊരു കാവില് പോകാം, കരിവാ മുത്തപ്പനെ കണ്ടു വണങ്ങാം. കണ്ണടച്ച് കരളുരുകി സങ്കടം പറഞ്ഞാല് മുത്തപ്പൻ കാതിലെ മറുമൊഴി ചൊല്ലും. ആ വാക്കു തെറ്റാതെ കൈക്കൊണ്ടാൽ കൊടിയ ദുരിതങ്ങളും മാറുമത്രേ. പൊന്നുമോൾക്ക് അമ്മയായ കാലം ഒരു ദിനം കുഞ്ഞുടുപ്പ് വാങ്ങാൻ കണവൻ പുറത്തുപോ. രാവേറെ കാത്തിരുന്നു ഉറങ്ങിപ്പോയി. ആളനക്കം കേട്ടു ഞാൻ ഞെട്ടി ഉണർന്നു. തണുത്തു വിറങ്ങരിച്ചൻ കണവൻ ശരീരമാകെ തളർന്നു കിടക്കുന്ന കാഴ്ച കണ്ടു ഞാൻ. മുട്ടിലിഴയുന്ന ചിറകില്ല പക്ഷിയെ ഓർത്തോർത്തു വീണ്ടും ജീവിച്ചു. എൻ കുഞ്ഞു പെണ്ണല്ലേ, വളരുകയല്ലേ, കയ്യുമ്മയും തളർന്നു പണിയെടുത്തു. കുസൃതികൾ കാട്ടാതെ എൻ പിന്നിൽ ഒളിച്ചവൾ കരിവളയിട്ടു വളർന്നു. എന്നെ അറിഞ്ഞെന്റെ പൊന്നുമോൾ ഓരോലത്തിക്ക് ഒരു പിണങ്ങിയില്ല. ആഘോഷമെന്ന പേരിൽ മദ്യസേവയും പൂരക്കാഴ്ച കണ്ട് നടക്കും നേരം എപ്പോഴോ പൊന്നുപോൾ കൈവിട്ടുപോൾ. മുത്തപ്പൻ കാവലില്ലേ, അറിയും ജനങ്ങളില്ലേ, പൂരപ്പറമ്പ് മുഴുവൻ തേടി നടന്നു. ഇലവിളിയും ആധിയുമായി രണ്ടു യുഗം പോലെ 2 നാൾ കഴിഞ്ഞു. ഉത്സവത്തിൽ പടങ്ങി പൂരപ്പറമ്പൊഴിഞ്ഞു. ഈ അമ്മ മോളെ തിരഞ്ഞലഞ്ഞു. വറ്റാകുളത്തിന്റെ തെക്കേ കുറ്റിക്കാട്ടിൽ കുരച്ചാർക്കുന്നു. ഓടിച്ച് കാടുകാട്ടി ഞാൻ നോക്കി. ആരോ പിച്ചിച്ചീറ്റി വലിച്ചെറിഞ്ഞോരെന്റെ പൊന്നുമോൾ തൻ ശരീരം. എന്തുലഹരിയാണെങ്കിലും ഈ പിഞ്ചു കുഞ്ഞിനെയും തിരിച്ചറിയാതാകുമോ? വാരിയെടുത്തൻ ഓമനയെ കാവിലെ നടയിൽ കൊണ്ടുവച്ചു. തലതല്ലി മുത്തപ്പനെ വിളിച്ചു. എനിക്കെന്റെ മോളെ തിരികെ വേണം. നടയിലെത്തിയിടുന്ന പൈതങ്ങൾക്ക് 1000 പാവകൾ തുന്നി നൽകും. നിന്മകൾ തിരിച്ചു വരും. കളിപ്പാവയുണ്ടാക്കി നടയിലെത്തിയിടുന്ന പൊന്നോമനകൾക്കു ഞാൻ നൽകി. എന്നോൾക്കു നൽകുന്നതെന്ന പോലെ പാവകൾ വാങ്ങുന്ന കുഞ്ഞു മനസ്സുകൾ എന്നേർന്നു നോക്കി ചിരിക്കും. എൻ തങ്കക്കൂടം ചിരിക്കും പോലെ ചിലരുമ്മ നൽകും, ചില സ്നേഹം നൽകും. എൻ പ്രാണന്റെ മുത്തം പോലെ, എൻ പ്രാണന്റെ മുത്തം പോലെ, എൻ പ്രാണന്റെ മുത്തം